हरे कृष्णा। हरे कृष्ण माता जी। कृष्णा माता जी। हरे हरे कृष्ण माता जी। हरे कृष्ण हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। അറ്റൻഡൻസ് ലിങ്ക് വന്നില്ലല്ലോ മാതാജി. വന്നില്ല. രസിയ മാതാജി ഉണ്ടായിരുന്നല്ലോ. രസിയ മാതാജി ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. എന്റെ നെറ്റ് പോയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, കേറാൻ പറ്റുണ്ടായില്ല മാതാജി. അറ്റൻഡൻസ് ലിങ്ക് ഇടാൻ പറ്റിയില്ലല്ലേ? ഞാൻ ഇട്ടിട്ട് ആദ്യം ഒരു 5-8 പേർക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ എനിക്ക് നെറ്റ് പോയപ്പോ അങ്ങനെ ഓക്കെ കേറാൻ പറ്റാണ്ടിരുന്നു. ഞാൻ റീപോസ്റ്റ് ഞാൻ വേണമെങ്കിൽ കോപ്പി ചെയ്യാം. ഒന്നുകൂടെ കോപ്പി ചെയ്ത് ഇട്ടോളൂ. ഓക്കെ. ഉണ്ട് മാതാജി, ഉണ്ട്. ലിങ്ക് ഉണ്ടല്ലേ? ഞാൻ ലേറ്റ് ആയിട്ട് കയറിയുണ്ട്. മാതാജി ഇട്ടതിന് ശേഷം കയറുന്നവർക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഉള്ളവരൊന്നുകൂടെ ഒന്ന് കോപ്പി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഉദയ മാതാജി ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिने नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അറ്റൻഡൻസ് ലിങ്ക് ഒരിക്കലൂടെ അയക്കണം അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 5-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാണ്. ആദ്യത്തെ 4 ശ്ലോകം ഒന്ന് ചൊല്ലാം. ആരാണ് ചൊല്ലുക? ആദ്യത്തെ 4 ശ്ലോകങ്ങൾ വാച്ചോ വേഗം തൊട്ട്. പലരും പഠിച്ചിട്ടുണ്ട്. ചൊല്ലിക്കോളൂ. യോ വിഷയേന ധീരഃ. ചൊല്ലിക്കോളൂ പ്രഭു. നമ്മളിപ്പം 5-ാമത്തെ ശ്ലോകത്തിൽ എത്തിയില്ലേ? അപ്പൊ നോക്കി ചൊല്ലിക്കോളൂ. ആദ്യത്തെ 4 നമുക്കൊന്ന് ചൊല്ലാം.
ഹരേ കൃഷ്ണ. वाचो वेगं मनसा क्रोधो वेगं जिह्वा वेगं हितरूपस्तवेगम् एतान् वेगान् यो विषहेत धीरा सर्वामपि मां मृत्युं स शिष्यात्. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. അത്യാഹാരപ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തി വിനശ്യതി. കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത മൂന്നാമത്തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന സംഗത്യാഗ സതോ വൃത്തെ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നാലാമത്തെ. ദശാദി വിഷ്ണാദി മുഖ്യമാഖ്യാദി പൃച്ഛതി മുക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രതിലക്ഷണം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി എനിക്ക് വീഡിയോ ഓണാക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ സങ്കീർത്തനത്തിലല്ലേ മാതാജി? ആ, ക്ഷമിക്കണം. ഓക്കെ. ഓക്കെ, ശരി. അപ്പൊ നമ്മള് കൃഷ്ണാബോധത്തില് നമ്മള് നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങള് പറഞ്ഞു. പിന്നെ ഭക്തിക്ക് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ടുള്ള 6 കാര്യങ്ങൾ വെച്ച് പറഞ്ഞു. പിന്നെ 6 തരം സ്നേഹവിനിമയങ്ങൾ, ഭക്തന്മാർക്കിടയിൽ 6 സ്നേഹവിനിമയങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ ആ 6 സ്നേഹവിനിമയങ്ങൾ കണ്ടല്ലോ. അപ്പൊ അത് ആരടുത്താണ് ഈ സ്നേഹവിനിമയങ്ങൾ ചെയ്യേണ്ടത്? നമ്മൾ എല്ലാ ഭക്തന്മാരോടും ഒരുപോലാണോ ചെയ്യേണ്ടത്? അപ്പൊ ഭക്തന്മാര് തന്നെ പല കാറ്റഗറി ഉണ്ട്. ഏതൊക്കെയാണ് 3 കാറ്റഗറി ഭക്തന്മാര്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, അധികാരി. അപ്പൊ അതാണ് നമ്മൾ 5-ാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. ഭക്തന്മാര് തന്നെ, ഭക്തന്മാരുടെ പല തരത്തിലുള്ള ഭക്തന്മാർ ആരൊക്കെയാണ്? പിന്നെ അപ്പോൾ ഓരോ തലത്തിലുള്ള ഭക്തന്മാരോടും നമ്മൾ ഓരോ തലത്തിലാണ് നമ്മൾ അവരോട് ഉള്ള ബഹുമാനിക്കേണ്ടത്. എല്ലാവരടുത്തും ഒരുപോലെ അല്ല നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത്. എല്ലാവരെയും ബഹുമാനിക്കുന്നു, പക്ഷെ ഓരോരുത്തരുടെയും ബഹുമാനം പ്രകടിപ്പിക്കുന്നത് നമ്മൾ 3 തലത്തിലുള്ള ഭക്തന്മാരോടത്തും 3 രീതിയാണ്. അപ്പൊ എന്താണ് ഈ 3 തലത്തിലുള്ള ഭക്തന്മാര്? അപ്പോൾ അവരെ നമ്മൾ ഏത് തലത്തിലാണ് ഉയരേണ്ടത്? ഓരോ തലത്തിലുള്ളവരുടെ സ്വഭാവം എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് 5-ാമത്തെ ശ്ലോകത്തിൽ കാണാം. അപ്പൊ 5-ാമത്തെ ശ്ലോകം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യാ ഹൃദമീപ്സിത സങ്കലപ്ത്യാ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യാ ഹൃദമീപ്സിത സങ്കലപ്ത്യാ. അപ്പൊ ഇതൊന്ന് ചൊല്ലാമോ 2 പേര്? ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യാ ഈപ്സിത സങ്കലപ്ത്യാ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. രാജേശ്വരി മാതാജി. കൃഷ്ണേതി യസ്യ ഗിരിതം ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാദിശൂന്യാ ഹൃദമീപ്സിത സംഘലഭ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസ്സേ. യസ്യ ഗിരി, യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ? അപ്പൊ കൃഷ്ണ എന്ന് ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുള്ള വ്യക്തി, ഒരു വട്ടമെങ്കിലും നാമം ജപിക്കുന്ന വ്യക്തികളെയാണ് പറയുന്നത്. അപ്പൊ അത് എങ്ങനെ ഒരു വട്ടമൊക്കെ നാമം ജപിക്കുന്ന കൃഷ്ണനോട് സ്നേഹമുള്ള ആ വ്യക്തികൾ ഏത് തലത്തിലായിരിക്കും വരിക? ഏത് കാറ്റഗറി ആയിരിക്കും? കനിഷ്ഠ ആണോ, മധ്യമ ആണോ?
കനിഷ്ഠ. അപ്പൊ ആദ്യത്തെ ലൈൻ പറയുന്ന കനിഷ്ഠ അധികാരിയെ കുറിച്ചാണ്. അപ്പൊ കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തരെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. അപ്പൊ കനിഷ്ഠ അധികാരിയെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി രണ്ടാമത് ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. അടുത്തത് ദീക്ഷ, വിധിപ്രകാരമുള്ള ദീക്ഷയുണ്ട് എങ്കിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനായ അവനെ നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. അപ്പോ ഗുരുവിൽ നിന്നും ദീക്ഷ സമ്പാദിച്ച ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവം വന്ദിച്ച് ആദരിക്കണം. അപ്പൊ കനിഷ്ഠ അധികാരിയെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത് പറഞ്ഞ ഭക്തൻ എന്ന് പറയുന്ന മധ്യമ അധികാരിയാണ് രണ്ടാമത്തെ ലൈനിൽ പറയുന്ന ദീക്ഷാസ്തി ചേത് പ്രണതി വിശ്ച ഭജന്തമീശം. അപ്പോൾ ഈ പറയുന്ന ദീക്ഷ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 ദീക്ഷയുണ്ടല്ലേ, ഹരിനാമ ദീക്ഷയുണ്ട്, പിന്നെ ഗായത്രി കൊടുക്കുന്ന ബ്രാഹ്മൺ ദീക്ഷയുണ്ട്. സെക്കൻഡ് ഇനിഷ്യേഷൻ എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഇനിഷ്യേറ്റഡ് ഡിവോട്ടീസിനാണ് എന്ത് ചെയ്യാൻ സാധിക്കുക? വിഗ്രഹ ആരാധന ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ പറയുന്ന ദീക്ഷാസ്തി എന്ന് പറയുന്നത് സെക്കൻഡ് ഇനിഷ്യേറ്റഡ് ഭക്തന്മാരെയാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനെ ഭക്തിപൂർവം ഭജിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ ആരതി ചെയ്യുന്ന ദീക്ഷ സമ്പാദിച്ച ഭക്തൻ, ആ ഭക്തൻ മധ്യമ അധികാരി തലത്തിലേക്ക് ഉയരുന്ന ഭക്തനായിരിക്കണം. ആ ഭക്തനെ നമ്മൾ എങ്ങനെയായിരിക്കണം സമീപിക്കണം, ബഹുമാനിക്കേണ്ടത്? അദ്ദേഹത്തെ നമ്മൾ ശരിക്കും ആദരിക്കുക, മനസ്സുകൊണ്ടല്ല, വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കുക, അദ്ദേഹത്തെ വന്ദിക്കുക. ഇനി അടുത്തതെന്താ? ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലബ്ധ്യ. ഇനി നമ്മൾ അടുത്തതാരാണ്? ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തനെ മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. ശുദ്ധഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയം എന്താണ്? നിന്ദാതിശൂന്യ, ആരെയും നിന്ദിക്കില്ല, മനസ്സിൽ വേറൊന്നുമില്ല, ഭക്തിയിൽ മുന്നേറിയ വ്യക്തിയാണ്, മറ്റുള്ളവരെ നിന്ദിക്കുകയില്ല, അങ്ങനൊരു പ്രവണതയേ ഇല്ല. അങ്ങനെയുള്ള ഹൃദയത്തോടു കൂടിയ ശുദ്ധഭക്തന്മാർ. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ എങ്ങനെ ആദരിക്കേണ്ടത്? അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ സേവിക്കുകയും വേണം, അവരുമായി കൂടിക്കഴിയുകയും വേണം. അവരുടെ സഹവാസമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മൾ ഈ 6 തരത്തിലുള്ള ആ പ്രീതി ലക്ഷണം അത് നമ്മൾ ചെയ്യേണ്ടത് ആരടുത്തായിരിക്കണം? അത് ഉത്തമ അധികാരിയോട്. സേവനം, ദദാതി, പ്രതിഗ്രഹണാദി, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ഉത്തമ അധികാരിയോട്. ആ ഉത്തമ അധികാരിയായിട്ടുള്ള നമുക്ക് കാണാൻ കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മധ്യമാധികാരിയുടെ അടുത്ത് നമ്മൾ ചെയ്യണം. അല്ലാതെ കനിഷ്ഠ അധികാരിയുമായിട്ട് നമ്മൾ ഈ ഗുഹ്യമാക്യാദി പ്രച്ഛതി ഇവയൊന്നും ചെയ്യാൻ പാടില്ല. ഇതാണ് 3 കാറ്റഗറിയിലുള്ള ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ കനിഷ്ഠ അധികാരി, മധ്യമ അധികാരി, ഉത്തമ അധികാരി, ഇതാണ് നമ്മളിവിടെ ഈ ശ്ലോകത്തിൽ കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കനിഷ്ഠ അധികാരി തന്നെ മൂന്ന് തലത്തിലുണ്ട്. കനിഷ്ഠ അധികാരി 3 ലെവലിൽ വരും. അത് നമുക്കിപ്പോ കാണാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഓക്കെ, വേറൊരു സ്ലൈഡ് എടുക്കാം. മറ്റേ സ്ലൈഡിൽ ഇപ്പൊ ഞാൻ ഇട്ട സ്ലൈഡിൽ അധികം ഇല്ലാത്തത് കൊണ്ട് നമ്മള് 11 ശ്ലോകങ്ങളിൽ ആദ്യത്തെ 7 ശ്ലോകങ്ങൾ വൈദ്യ സാധനയാണ്. 8ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി, 9 തൊട്ട് 11 വരെ ഉള്ളത് ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ 5ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കണം. ആധ്യാത്മിക ദീക്ഷ സ്വീകരിച്ച ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് വിനീതമായി പ്രണാമം അർപ്പിക്കണം. ഭക്തി സേവനത്തിൽ മുന്നേറുകയും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്ത ഹൃദയശുദ്ധിയുള്ള ആ ഭക്തനോട് ഒരാൾ സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം.
അപ്പൊ ഇവിടെ പറയുന്ന 3 ഭക്തന്മാരാണ് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ നമുക്ക് ആദ്യം ഭാവാർത്ഥത്തിലേക്ക് കടക്കാം. ഭാവാർത്ഥം: മുൻ പറഞ്ഞ പദ്യത്തിൽ പ്രസ്താവിച്ചിട്ടുള്ള 6 വിധത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ ബുദ്ധിപൂർവം പ്രായോഗികമാക്കണമെങ്കിൽ വിവേചന ശക്തി ഉപയോഗിച്ച് ശരിയായ വ്യക്തികളെ തിരഞ്ഞെടുത്ത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആകയാൽ വൈഷ്ണവന്മാരെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് സമുചിതമായ രീതിയിൽ വേണം സമീപിക്കുവാൻ എന്ന് ശ്രീല രൂപ ഗോസ്വാമി നമ്മെ ഉപദേശിക്കുന്നു. പ്രസ്തുത പദ്യത്തിൽ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് നാം എങ്ങനെ പെരുമാറണം എന്ന് നിർദ്ദേശിച്ചു. അപ്പൊ ഇനി പറയുന്ന അടുത്ത ലൈൻ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭോപദേശം നേടി കൃഷ്ണനാമ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിമാർഗ നവാഗതനാണ് കനിഷ്ഠാധികാരി. അപ്പൊ കനിഷ്ഠാധികാരി ആരാണ്? ഗുരുവിൽ നിന്ന് ഹരിനാമ ദീക്ഷ ലഭിച്ചവരും ഏതിലാണ് വരിക? കനിഷ്ഠാധികാരിയിലാണ് വരിക. കനിഷ്ഠാധികാരിയാണ്. ഹരിനാമം സ്വീകരിച്ച് പ്രാരംഭത്തിൽ കൃഷ്ണനാമം കീർത്തനം ചെയ്യാൻ തുടങ്ങി ഭക്തിമാർഗത്തിലുള്ള നവാഗതരാണ് കനിഷ്ഠാധികാരി. അവനെ ഒരു കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ അവനോട് നാം ആദരവ് പുലർത്തണം. ഇനി അടുത്ത സെന്റൻസ് പറയുന്ന: ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. അപ്പൊ രണ്ടാമത്തെ ദീക്ഷ ലഭിച്ച വ്യക്തിയെ കുറിച്ചാണ് അടുത്ത പറയുന്നത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ശരിയായ ആചാര്യനിൽ നിന്നും ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്ന, ഭഗവത് സേവനത്തിൽ നിരന്തരം വ്യാപരിച്ചിരിക്കുന്ന വ്യക്തിയാണ് മധ്യമാധികാരി. ഇനി അടുത്ത സെന്റൻസിൽ മൂന്നാമത്തെ ഭക്തനെയാണ് പറയുന്നത്. മധ്യമാധികാരി ഭക്തിമാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു, അല്ലെ? നടുക്കാണ് മധ്യമാധികാരി. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിൽ ഒന്നും ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യവും കാണുകയില്ല. അയാളുടെ ഹൃദയം തികച്ചും നിഷ്കളങ്കമാണ്. അവൻ ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. ശ്രീല രൂപ ഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായി അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. അപ്പൊ നമ്മൾ സമ്പർക്കത്തിൽ സംഘം ചേരേണ്ടതും സേവനം ചെയ്യേണ്ടതും ആ ഉത്തമ അധികാരിയെയാണ്. ഓക്കെ, നമുക്ക് കനിഷ്ഠാധികാരിയെ നോക്കാം. ഭക്തിയുടെ ബാഹ്യ അംഗങ്ങളുമായി മാത്രം പരിചിതമാണ് കനിഷ്ഠാധികാരി. മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസമാണ്. ശാസ്ത്രത്തിന്റെ നിഗമനങ്ങളിൽ പരിചിതമില്ല. ഇത് മൂന്നുമാണ് കനിഷ്ഠാധികാരിയുടെ സ്വഭാവം. അപ്പൊ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട, കനിഷ്ഠാധികാരി തന്നെ 3 തലത്തിലുള്ള കനിഷ്ഠാധികാരിയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്യാമോ? കനിഷ്ഠാധികാരി തന്നെ 3 തലമുണ്ട്. നമ്മളുടെ ബുക്കില് ഇനി പറയത്തേ ഉള്ളൂ. ആദ്യത്തത് പ്രാകൃത സഹജീയ. കനിഷ്ഠാധികാരി 3 തലത്തിലുള്ളതിൽ ആദ്യത്തതാണ് പ്രാകൃത സഹജീയ. രണ്ടാമത് പ്രാകൃത ഭക്ത. മൂന്നാമത് ഹരിനാമ ഭക്ത. ഇപ്പൊ ഞാൻ പറഞ്ഞ 3 ആരാണ്? കനിഷ്ഠ. കനിഷ്ഠ തന്നെ 3 കാറ്റഗറിയാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. മാതാജി, പ്രാകൃത സഹജീയ മറ്റേ നമ്മൾ നേരത്തെ പഠിച്ച പ്രാകൃത സഹജീയാണോ? അതുപോലത്തെയാണ്. പ്രാകൃത സഹജീയ എന്ന് പറഞ്ഞാല്, പ്രാകൃത സഹജീയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവര് യമനിയമങ്ങളൊന്നും പാലിക്കില്ല. പക്ഷെ ഭഗവാനോട് സ്നേഹമുണ്ട്. ഭഗവാൻ കൃഷ്ണനാണ് പരമപുരുഷൻ എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. നാമം, ഭഗവാന്റെ നാമം ജപിച്ചു തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ അവർക്ക് ബാക്കി ഭക്തന്മാരെയോ ശാസ്ത്രങ്ങളോ ഇതൊന്നും അറിയില്ല. പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാനോട് ഒരു മെന്റൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷേ അവരെ മദ്യം സേവിക്കും,
ആം, ഉം, മറ്റുള്ള ഭൗതിക കാര്യങ്ങളിലൊക്കെ ആസക്തി ഉണ്ടാകും. പക്ഷെ ഒരു വട്ടമെങ്കിലും ഭഗവാന്റെ നാമം അവർ ജപിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നാമം ജപിച്ചില്ലെങ്കിലും കൃഷ്ണ എന്ന് എപ്പോഴും വിളിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരാണ് പ്രാകൃത സഹജീയം. അപ്പം ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെയും നമ്മൾ മാനസികമായിട്ട് എന്ത് ചെയ്യണം? മാനസികമായിട്ട് ബഹുമാനിക്കണം. അപ്പൊ മനസ്സുകൊണ്ട് അവരെ ബഹുമാനിക്കണം. പക്ഷെ അവരുമായിട്ട് ഒരിക്കലും സഹവസിക്കരുത്. അവരുമായിട്ട് സഹവസിക്കാൻ അസോസിയേഷൻ എടുക്കേണ്ടതില്ല. ദൂരെ നിന്ന് അവരെ മനസ്സുകൊണ്ട് ആ, ബഹുമാനിക്കുക. അതാണ് പ്രാകൃത സഹജീയ. ഓക്കെ, ഇനി അടുത്തതാണ് പ്രാകൃത ഭക്ത. പ്രാകൃത ഭക്ത എന്ന് പറയുമ്പോൾ അവര് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, നാമം ജപിക്കാൻ തുടങ്ങി, 16 മാലയൊക്കെ ജപിക്കാൻ തുടങ്ങി, 4 യമനിയമങ്ങളൊക്കെ പാലിക്കാൻ തുടങ്ങി, കൃഷ്ണനെ സേവിക്കാൻ തുടങ്ങി, ഭഗവാനെയും ഗുരുവിനെയൊക്കെ സേവിക്കാൻ തുടങ്ങി. പക്ഷേ അവർക്കുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഭക്തൻ ഞാനാണ്, എന്നെ കഴിഞ്ഞ് വേറെ ആരും ഇല്ല. ഈ ഒരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവും. അവർ മറ്റു ഭക്തന്മാരും ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കാണുന്നില്ല. അവരുടെ ഇമ്പോർട്ടൻസ് ഗുരു കൃഷ്ണൻ അത് മാത്രമേ ഉള്ളൂ. മറ്റു ഭക്തന്മാരെ അവര് ബഹുമാനിക്കുന്നില്ല. അതാണ് പ്രാകൃത ഭക്ത. ഓക്കെ, അപ്പൊ പ്രാകൃത സഹജിയെയും പ്രാകൃത ഭക്തയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? സഹജിയ എന്ന് പറയുമ്പോൾ ഒരു യമനിയമങ്ങളും പാലിക്കില്ല, 16 മാലയൊന്നും ജപിക്കില്ല, പക്ഷെ ഭഗവാനോട് സ്നേഹമുണ്ട്, ഭഗവാന്റെ പരമപുരുഷനാണ് ഭഗവാനെന്ന് മനസ്സിലാക്കുന്നതാണ്. വേറൊന്നും അവർക്കറിയില്ല, ശാസ്ത്രമോ അതൊന്നും അറിയില്ല. അതാണ് പ്രാകൃത സഹജിയ. ഇനി പ്രാകൃത ഭക്ത എന്ന് പറഞ്ഞാൽ ഈ പ്രാകൃത സഹജിയേക്കാൾ കുറച്ചുകൂടെ ഉയർന്നതാണ്. കാരണം അവർ 16 മാല ജപിക്കാൻ തുടങ്ങി, യമനിയമങ്ങൾ പാലിക്കാൻ തുടങ്ങി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി, ഭഗവാനെ സേവിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നം എന്താണ്? ഗുരുവും കൃഷ്ണനും മാത്രമേ ഉള്ളൂ. അതിനപ്പുറമുള്ള ഭക്തന്മാരെ അവര് ബഹുമാനിക്കുന്നില്ല, ആദരവ് കാണിക്കുന്നില്ല. താനാണ് ഏറ്റവും മികച്ച ഭക്തൻ എന്നുള്ള തോന്നൽ, താനാണ് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ പോകുന്ന ഒരു ടെൻഡൻസി, അത് എല്ലാവർക്കും വരുന്നതാണ്. ഈ പാതയിലൂടെ എല്ലാവരും യാത്ര ചെയ്യുന്നതാണ്. നമ്മൾ ഭക്തിയിൽ വരുമ്പോൾ തുടക്കത്തിൽ നമ്മൾ ഒരു മാല ജപിക്കുമായിരുന്നു, നമ്മൾ ഒന്നും ഫോളോ ചെയ്യില്ല. നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണോ 16-ലെത്തിയത്? അങ്ങനെ എത്തിയ ആരെങ്കിലും ഉണ്ടോ? പറയാൻ പറ്റില്ല. ചിലര് അങ്ങനെ വരുന്നവരും ഉണ്ട്. ഞാനുണ്ട് മാതാജി. ഹരിഭവൻ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ഇത് കേട്ട്, ഒറ്റ ക്ലാസ് കേട്ട് തന്നെ 16 മാലയിലെത്തി എല്ലാം സ്റ്റോപ്പ് ചെയ്തവര്, അങ്ങനെയുള്ളവരും ഉണ്ട്. ഞാനൊക്കെ പയ്യാണ് കേട്ടോ വന്നത്. അതായത് മനസ്സിലാക്കിയിട്ട് ഇച്ചിരി ഒരു സമയം എടുത്താണ് 16 എത്തിയത്. അപ്പൊ ആ ഒരു തുടക്കം ഉണ്ടല്ലോ, നമ്മൾ 16 എത്തിയിട്ടില്ല, നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫുള്ള് പാലിക്കാൻ തുടങ്ങിയിട്ടില്ല, അതാണ് പ്രാകൃത സഹജീയ. പിന്നെ നമ്മൾ റൂൾസ് ഒക്കെ പാലിക്കാൻ തുടങ്ങി, ഇച്ചിരി ഒരു അഹങ്കാരം വരുന്ന ഞാൻ വലിയ ഭക്തനാണ്, ആ തോന്നൽ വരുന്ന ഭാഗമാണ് പ്രാകൃത ഭക്ത. ഇനി ഇതിനേക്കാൾ ഉയർന്ന കനിഷ്ഠ ലെവലില് ഉയർന്നതാണ്. കനിഷ്ഠ ലെവൽ തന്നെ 3 ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ മൂന്നാമത്തെ എന്താണ്? ഹരിനാമ ഭക്ത. ഹരിനാമ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ ഭക്തൻ കുറഞ്ഞത് 16 മാല ജപിക്കും, 4 യമനിയമങ്ങൾ പാലിക്കും, വൈഷ്ണവന്മാരെയും സേവിക്കാൻ തുടങ്ങും. അവര് വൈഷ്ണവർക്കും പ്രാധാന്യം കൊടുക്കും. ഗുരു കൃഷ്ണൻ മാത്രമല്ല, വൈഷ്ണവനെ ബഹുമാനിക്കും, വൈഷ്ണവനെ സേവിക്കും. അപ്പം മനസ്സാ വാച കർമ്മണ അവരെയും ആദരവോടെ നമ്മൾ ബഹുമാനിക്കണം. കാരണം അവര് അടുത്ത മധ്യമ സ്റ്റേജിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലാണ്. മധ്യമയിലോട്ടുള്ള ഒരു രൂപാന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക്. സെക്കൻഡ് ഇനിഷ്യേഷൻ എടുക്കാനുള്ള തലത്തിലേക്ക് അവരുടെ ചിട്ടകളെല്ലാം ഉയർന്നു വരികയാണ്. അപ്പൊ അതാണ് കനിഷ്ഠ ലെവലിലുള്ള 3 പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്ത. അപ്പൊ ഇവിടെ പ്രാകൃത എന്ന വാക്കിന്റെ അർത്ഥം ത്രിഗുണങ്ങൾക്ക് അധീരരായിട്ടുള്ളവരാണ്. അവര് കൂടുതലും ത്രിഗുണങ്ങൾക്ക് ഇൻഫ്ലുവൻസ്ഡ് ആണ്, ഈ പ്രാകൃത സഹജിയും പ്രാകൃത ഭക്തയും. എന്നാൽ ഹരിനാമ ഭക്ത എന്ന് പറഞ്ഞാൽ മധ്യമയിലോട്ട് പോകുന്നതിന് മുമ്പുള്ള സ്റ്റേജാണ് ഹരിനാമ ഭക്ത. അവര് കനിഷ്ഠ കഴിഞ്ഞ് ഉയർന്നുയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ബുക്കിൽ നമുക്ക് നോക്കാം.
ഭക്തിയുത സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലുള്ള ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം താല്പരനായി വർത്തിക്കുന്ന ഒരു കനിഷ്ഠാധികാരിയുടെ മട്ടിൽ സദാ കഴിയുവാൻ ആരും തുനിയരുത്. ഒരിക്കലും എല്ലാവരും കനിഷ്ഠയായി തന്നെ നിൽക്കരുത്. നമ്മൾ എന്താണ് അതിൽ നിന്ന് ഉയരാനായിട്ട് ഭക്തിയിൽ നമ്മൾ ഉയർന്നുയർന്നാണ് പോകേണ്ടത്. ഈ സ്റ്റേജിൽ തന്നെ മതി, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ, അങ്ങനെ നമ്മൾ നിൽക്കാൻ പാടില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അത്തരം ഭക്തന്മാരെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. അർച്ചായാമേവ ഹരയേ പൂജാം യാ ശ്രദ്ധയേ ഹതേ നാ തദ്ഭക്തേഷു ചാന്യേഷു സഭക്ത പ്രാകൃത സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, കനിഷ്ഠാധികാരിയാണ്. അപ്പൊ പ്രാകൃത ഭക്തൻ, അതായത് നമ്മള് കനിഷ്ഠാധികാരിയിൽ 3 ലെവല് പറഞ്ഞതിൽ നടുക്കുള്ള ലെവലാണ് ഇപ്പൊ പറഞ്ഞത്. പ്രാകൃത ഭക്തനും ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കും, പക്ഷേ ഭക്തന്മാരോട് അത്ര പെരുമാറാൻ അറിയാത്തവനാണ് പ്രാകൃത ഭക്തൻ. ആകയാൽ കനിഷ്ഠാധികാരിയുടെ തലത്തിൽ നിന്ന് അവനെ ഉയർത്തുവാൻ മധ്യമാധികാരിയുടെ തലത്തിലേക്ക് ഉയർത്തുവാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. ഇനി മധ്യമാധികാരിയെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകം. ഈ ശ്ലോകം ഒരുപാട് സ്ഥലത്ത് ശ്രീല പ്രഭുപാദയുടെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കുമ്പോൾ പല സ്ഥലത്തും പറയുന്ന ഒരു ശ്ലോകമാണ്. ഈശ്വരേ തദ്ദിനേഷു ബാലിശേഷു ദിശസുജ പ്രേമ മൈത്രി കൃപ ഉപേക്ഷ യകരോതി സമധ്യമ. അപ്പൊ ഇവിടെ പറയുന്ന ഒരു മധ്യമ അധികാരി എന്താണ് ചെയ്യുന്നത്? 4 ആൾക്കാരെ 4 രീതിയിലാണ് കാണുന്നത്. 4 വ്യക്തിത്വങ്ങളെ 4 രീതിയിൽ കാണുന്നു. ആദ്യം ഭഗവാനെ എങ്ങനെയാണ് കാണുക? പ്രേമത്തോടു കൂടിയാണ്. പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. ഇനി രണ്ടാമത് തദധീനേഷു എന്ന് പറയുന്നത് ഭക്തന്മാരെ. ഭഗവത് ഭക്തന്മാരിൽ എങ്ങനെയായിരിക്കും? പ്രേമ കഴിഞ്ഞിട്ട് അടുത്ത് എന്താ എഴുതിയിരിക്കുന്നത്? പ്രേമ, ആ ശ്ലോകത്തില് പ്രേമ മൈത്രി എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ഭാവത്തില് അല്ലെ? അപ്പൊ പ്രേമത്തോടെ ഭഗവാനെ പ്രേമത്തോടെ കാണുന്നു, ഭഗവാനെ പ്രേമഭാജനമായി ആരാധിക്കുന്നു, ഭക്തന്മാരെ മൈത്രിയോടും. ഇനി അടുത്ത് എന്താണ്? തദിനിയേഷു ബാലിശേഷു എന്ന് പറയുന്നത് അജ്ഞാനികൾ, അതായത് ഇന്നസെന്റ് ആയിട്ടുള്ള, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത സാധുവായിട്ടുള്ള ജനങ്ങൾ. ബാലിശേഷു അജ്ഞാനികളായിട്ടുള്ളവർ, അവരോട് എന്തായിരിക്കും? അടുത്തത് പ്രേമ മൈത്രി കഴിഞ്ഞ് അടുത്ത് എഴുതിയ വാക്കെന്താ? കൃപോപേക്ഷ അല്ലെ? കൃപ, 2 വാക്കാണത്, കൃപയും ഉപേക്ഷയും. അതില് കൃപയാണ് ആരോട്? അജ്ഞാനികളോട് കൃപയും. ഇനി ദുഷൽസു എന്ന് പറയുന്നത് ആരെയാണ്? അസൂയാലുക്കളോട് എന്തായിരിക്കും? ഉപേക്ഷ. അവരെ ഇഗ്നോർ ചെയ്യും, അവരെ ശ്രദ്ധിക്കില്ല, അവരെ ഉപേക്ഷ കാണിക്കും. അപ്പൊ ഇങ്ങനെ 4 രീതിയിൽ പെരുമാറുന്ന ഭക്തനാണ് മധ്യമ അധികാരി. അപ്പൊ മധ്യമ അധികാരി ഭഗവാനെ പ്രേമഭാജനമായി കാണുന്നു, ഭക്തന്മാരെ മൈത്രിയും, പിന്നെ അജ്ഞാനികളോട് കൃപയും, അസൂയാലുക്കളോട് ഉപേക്ഷാ ബുദ്ധിയോടും പെരുമാറുന്നതാണ് മധ്യമാധികാരി. അപ്പൊ ഇവിടെ നമുക്ക് സ്ലൈഡിൽ നോക്കിയാൽ മധ്യമാധികാരി എങ്ങനെയാണ്? 2ാമത്തെ ദീക്ഷ എടുത്ത വ്യക്തിയായിരിക്കും. അർച്ചന ചെയ്യുന്നു, ഭക്തിയുടെ പ്രവൃത്തിയും നിവർത്തിയും വേർതിരിച്ചറിയുന്നു, ബഹുമാനിക്കുന്നു, കരുണ, പ്രേമം, മൈത്രി, ആ 4 കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മളിപ്പോ പറഞ്ഞില്ലേ. പിന്നെ മന്ത്രജപം, കൃഷ്ണനിൽ ഉറച്ച വിശ്വാസം, ഭക്തി പ്രചരിപ്പിക്കുന്നു. അപ്പൊ കൂടുതലും ആൾക്കാരിലേക്കും ഭക്തി കൊണ്ടെത്തിക്കുന്നത് മധ്യമാധികാരിയാണ്. കൂടുതൽ പ്രീച്ചിങ്ങിന് പോകുന്നത് മധ്യമാധികാരിയാണ്. ഇതാണ് ഭക്തിയുത സേവനം പുഷ്ടിപ്പെടുത്താനുള്ള ശരിയായ മാർഗം. ആകയാൽ ഈ പദ്യത്തിൽ ശ്രീല രൂപ ഗോസ്വാമി വിവിധ ഭക്തന്മാരോടുള്ള വ്യവഹാരം എങ്ങനെ വേണമെന്ന് ഉപദേശിക്കുകയാണ്. അനുഭവജ്ഞാനം വെച്ചുകൊണ്ട് തന്നെ വൈഷ്ണവന്മാർ പലതരത്തിലുണ്ടെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇനിയുള്ള സെന്റൻസ് ഒന്ന് ശ്രദ്ധിച്ചോണേ. 58ാമത്തെ ശ്ലോകത്തില്
പ്രാകൃത ഭക്തന്മാർ സാമാന്യേന ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാറുണ്ട്. പക്ഷെ അവർക്ക് മദ്യത്തോടും മദിരാക്ഷിമാരോടും ധനത്തോടും ആസക്തിയുണ്ട്. അപ്പൊ അത് ഏത് കനിഷ്ഠാധികാരിയാണ്? അവർ ഭഗവാന്റെ പുണ്യനാമം ജപിക്കുന്നെങ്കിൽ കൂടി ശരിയായ മനഃശുദ്ധി ലഭിച്ചവരല്ല. അതാരാണ്? സഹജീയ ആ സഹജിയർ. പ്രാകൃത സഹജിയ. അതാണ് പ്രാകൃത സഹജിയെ കുറിച്ചാണ് ഈ പറഞ്ഞ സെന്റൻസ്. അതായത് മദ്യത്തോടും മദിരാക്ഷിയോടും ധനത്തോടും ആസക്തിയുള്ളവരാണ്. നാമം ജപിക്കും, ഭഗവാന്റെ പുണ്യനാമം ജപിക്കുമെങ്കിലും മനഃശുദ്ധി ലഭിച്ചവരല്ല. അവരാണ് പ്രാകൃത സഹജിയ. അവരെങ്ങനെയാണ്? അക്കൂട്ടരെ മനസ്സുകൊണ്ട് ബഹുമാനിച്ചാൽ മാത്രം മതി. അവരോട് സഹവാസം ഉപേക്ഷിക്കണം, അവരുടെ സഹവാസം ഉപേക്ഷിക്കണം. ഇനി അടുത്ത സെന്റൻസ് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും അതാരാണെന്ന്. സത്തുക്കളാണെങ്കിലും ദുസ്സംഗം കൊണ്ട് വ്യതിചലിച്ച് ശുദ്ധരായ ഭക്തന്മാരിൽ നിന്ന് വീണ്ടും ഉപദേശം വാങ്ങുന്നതിന് തയ്യാറാവുന്നവരുണ്ടായിരിക്കും. അവരെ സഹായിക്കണം. അപ്പൊ ഇപ്പൊ പറഞ്ഞ സെന്റൻസ് പ്രാകൃത ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പ്രാകൃത ഭക്തൻ എന്താണ്? ഇങ്ങനെ ദുസ്സംഗം കൊണ്ട് മദ്യത്തോടും ഇതൊക്കെ ആയിരുന്നെങ്കിലും അവര് ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം കൊണ്ട് അവർ ഉയരാൻ തുടങ്ങി. അവർ വീണ്ടും ഉപദേശം വാങ്ങിച്ച് അവർ തയ്യാറെടുക്കുകയാണ്, വീണ്ടും എനിക്ക് ഭക്തിയിൽ ഉയരണം. അങ്ങനെ അവർ 16 മാലയിലെത്തി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളവരെ സഹായിക്കണമെന്ന് പറയുന്നു. അത് പ്രാകൃത ഭക്തനെ കുറിച്ച് പറഞ്ഞ സെന്റൻസ് ആണ് അത്. ഇനി അടുത്ത സെന്റൻസ്. എന്നാൽ ശരിയായ ആചാര്യന്മാരിൽ നിന്ന് നിഷ്ഠാപൂർവം ഉപദേശം വാങ്ങി ഭക്തിമാർഗത്തിൽ പുതുതായി പ്രവേശിക്കുകയും ആചാര്യന്റെ നിർദ്ദേശങ്ങളെ ഗൗരവ ബുദ്ധിയോടുകൂടി പരിപാലിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് പ്രത്യേകമായ ആദരം പ്രദർശിപ്പിക്കേണ്ടതാണ്. ഈ സെന്റൻസ് ആരെ കുറിച്ചായിരിക്കും പറയുന്നത്? ഹരിനാമ ഹരിനാമ ഭക്തർ. അതെ, ഹരിനാമ. അപ്പൊ ഈ 3 കനിഷ്ഠാധികാരികളെ കുറിച്ചാണ് ഈ പാരഗ്രാഫില് ഈ പറഞ്ഞിരിക്കുന്നത്. പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്ത. ഹരിനാമ ഭക്തൻ എന്താണ്? നിഷ്ഠാപൂർവ്വം ഉപദേശം, അതായത് ഹരിനാമ ദീക്ഷ വാങ്ങി ആചാര്യന്റെ നിർദ്ദേശങ്ങളെ സീരിയസ് ആയിട്ട് പാലിക്കുന്നു, അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ളവരോട് നമ്മളൊരു പ്രത്യേക ആദരം പ്രകടിപ്പിക്കണം. സഹജിയാസിനെ മനസ്സുകൊണ്ട് മാത്രം, പ്രാകൃത ഭക്തരെ സഹായിക്കണം, പിന്നെ ഹരിനാമ ഭക്തരെ പ്രത്യേകമായിട്ടുള്ള ആദരവ് പ്രകടിപ്പിക്കണം. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്, അടുത്ത പാരഗ്രാഫിൽ താഴോട്ട് വന്നാൽ, ആർക്കെങ്കിലും കൃഷ്ണാബോധത്തിൽ താല്പര്യമുള്ളതായും ഉപദേശം ലഭിക്കുന്നത് ഇഷ്ടമുള്ളതായും കണ്ടാൽ അയാളെ ശിഷ്യനായി സ്വീകരിച്ച് ഭഗവാൻ നാമോച്ചാരണത്തിൽ പങ്കെടുപ്പിക്കുന്നു. ഒരു നവാഗതൻ ശരിക്കും ഉപദേശം സ്വീകരിച്ച് ആചാര്യന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തി സേവനത്തിൽ വ്യാപൃതനാവുകയാണെങ്കിൽ അയാളെ ഉടൻ തന്നെ ഒരു വൈഷ്ണവനായി അംഗീകരിക്കുകയും പ്രണതിപൂർവം ബഹുമാനിക്കുകയും ചെയ്യണം. ഈ പറയുന്നത് ആ ഒരു ട്രാൻസിഷൻ ആണ്. ഹരിനാമ ഭക്തൻ മധ്യമ അധികാരിയിലേക്ക് കടക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ മധ്യമ അധികാരി ആകുമ്പോൾ ഒരു നവാഗതൻ എന്ന് പറയുന്ന കനിഷ്ഠാധികാരിയില് ടോപ്പ് നിൽക്കുന്നതാണ് ഹരിനാമ ഭക്തൻ. ആ ഭക്തൻ ആചാര്യന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തി സേവനത്തിൽ ചെയ്യുന്നു. അതായത് ആ ഭക്തൻ 2ാമത്തെ ദീക്ഷ സ്വീകരിച്ച് ഭക്തി സേവനത്തിൽ കൂടുതൽ വ്യാപൃതരാവുകയാണ്. ആ വ്യക്തിയെ ഒരു വൈഷ്ണവനായി അംഗീകരിക്കുകയും പ്രണതിപൂർവം, അതായത് നമ്മൾ പ്രണമിക്കണം, അങ്ങനെയുള്ള മധ്യമ അധികാരിയെ നമ്മൾ പ്രണമിച്ച് ബഹുമാനിക്കുകയും ചെയ്യണം. ഇനി അടുത്ത സെന്റൻസ് പറയുന്നത് ഉത്തമാധികാരിയാണ്. അങ്ങനെയുള്ള അനേകം ഭക്തന്മാർക്കിടയിൽ, അങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ ഏതാണ്? ഏത് അധികാരിയെ കുറിച്ചാണ് പറയുന്നത്? അങ്ങനെയുള്ള അങ്ങനെയുള്ള അനേകം മധ്യമ അധികാരികൾക്കിടയിൽ ഏതെങ്കിലും ഒരാൾ കൂടുതൽ ഗൗരവത്തോടു കൂടി യമനിയമങ്ങൾ സനിഷ്കർഷം പാലിച്ചുകൊണ്ട് ജപമാലയിൽ നിശ്ചിതാവർത്തി ഭഗവത് നാമം ജപിച്ചുകൊണ്ടും കൃഷ്ണാവബോധ പ്രസ്ഥാനം എങ്ങനെ വളർത്തണം എന്നതിനെ പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടവനായിരിക്കാം. അങ്ങനെയുള്ള വൈഷ്ണവനെ ഉത്തമ അധികാരിയായിട്ട് സ്വീകരിക്കണം. അപ്പൊ നമുക്ക് ഉത്തമ അധികാരി, അവൻ സമുന്നതനായ ഭക്തനാണ്, അവനുമായുള്ള സഹവാസം എപ്പോഴും അഭിലഷിക്കത്തതുമാണ്. അപ്പൊ ഒരു ഉത്തമ അധികാരിയുടെ ഗുണങ്ങളാണ് നമ്മളിപ്പോ പറയുന്നത്.
ഉത്തമ അധികാരി ആരെയും വിവേചന ബുദ്ധിയോടെ കാണില്ല, വിവേചനരഹിതമാണ്. ആരെയും വിമർശിക്കാനുള്ള പ്രവണതയില്ല. അത് നല്ല മുക്തനാണ്. അദ്ദേഹം കാണുന്ന എല്ലാവരിലും ഭഗവാന്റെ അംശമായിട്ടാണ് കാണുന്നത്. തന്നെ എതിർക്കുന്ന, തന്നോട് അസൂയയുള്ള ഒരു നിരീശ്വരവാദിയായിട്ടുള്ള വ്യക്തി മുമ്പിൽ വന്ന് നിന്നാലും അദ്ദേഹത്തെ പോലും ഉത്തമാധികാരി ബഹുമാനിക്കാം. അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഞാൻ ഭഗവാനെയാണ് കാണുന്നത്. ഉത്തമാധികാരിയുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ താനാണ് ഏറ്റവും താഴ്ന്ന ഭക്തൻ, ഏറ്റവും പതീതൻ താനാണ് എന്നുള്ള അവബോധം. ഈ കാണുന്നവരെല്ലാം ഭഗവാന്റെ ഉയർന്ന ഭക്തരായിട്ട് കാണുന്ന ആ ഒരു പ്രവണത. അതുകൊണ്ട് ആരെയും വേർതിരിച്ച് കാണില്ല, വിവേചനരഹിതമാണ്. വിമർശിക്കുന്ന പ്രവണത ഒരു തരി പോലും ഇല്ലാത്തതാണ്. എല്ലാം തികഞ്ഞതാണ്. ആത്മാവിനെ മാത്രമാണ് അദ്ദേഹം കാണുന്നത്. ഇനി വിശ്വാസം നോക്കുവാണെങ്കിൽ അചഞ്ചലമായ വിശ്വാസമാണ്. ഭഗവാനോടും അചഞ്ചലമായ വിശ്വാസവും ശാസ്ത്രത്തിൽ അഗ്രഗണ്യനുമാണ്. ശാസ്ത്രത്തിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനുമാണ്. ആത്മാരാമനാണ്, അതായത് സ്വയം സംതൃപ്തനാണ്. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നു, എല്ലാരെയും ഉയർത്തുന്നു. അതാണ് ഈ സെന്റൻസിൽ പറയുന്നില്ലേ, കൃഷ്ണാവബോധം എങ്ങനെ വളർത്തണം എന്നതിനെ പറ്റി നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ഉത്തമ ഭക്തൻ. അപ്പൊ നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത് കനിഷ്ഠയാണോ, മധ്യമയാണോ, ഉത്തമയാണോ? ഒരു ഗുരു എന്ന് പറയുന്നത് ഉത്തമ അധികാരി, ഗുരു ആകാൻ യോഗ്യനായിട്ടുള്ളത് ഉത്തമ അധികാരിയാണ്. ഉത്തമ അധികാരി നമ്മളെ ഗുരുവായിട്ട് സ്വീകരിക്കും. അടുത്ത ഇതിൽ പറയുന്നു, ഒരു ഭക്തൻ കൃഷ്ണനിൽ പ്രേമഭക്തി വളർത്തുന്നത് എങ്ങനെയെന്ന സംഗതി ചൈതന്യ ചരിതാമൃതത്തിൽ വർണ്ണിക്കുന്നു. ദീക്ഷാകാലേ ഭക്തകരേ ആത്മസമർപ്പണ, സേയി കാലേ കൃഷ്ണതാരേ കരേ ആത്മസമ. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നു. ശ്രീല ജീവഗോസ്വാമി ഭക്തി സന്ദർഭത്തിൽ ദീക്ഷയെ പറ്റി പറയുന്നു. ദിവ്യജ്ഞാനം യദോ ദദ്യാത് കുര്യാത് പാപസ്യ സംശയം തസ്മാദീക്ഷേതി സാ പ്രോക്താ ദേശികൈസ്തത്വദ്ഭോവിതൈ. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും, ആത്മീയ ജീവിതത്തിൽ താല്പര്യമുണ്ടാവുകയും ചെയ്യും. അപ്പൊ ആർക്കാണ് ദീക്ഷ എടുക്കാൻ യോഗ്യത? ദീക്ഷ എടുത്ത യോഗ്യത എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന യോഗ്യത എന്ന് പറയുമ്പോൾ വിഷയസുഖത്തിൽ വൈമുഖ്യം ഉണ്ടാവും, ഇന്ദ്രിയ സംതൃപ്തിക്ക് താല്പര്യം കുറയും. അങ്ങനെയുള്ള വ്യക്തിക്ക് ആചാര്യനിൽ നിന്ന് ദീക്ഷ ലഭിക്കാൻ പ്രാപ്തനാണ്. തപസ ബ്രഹ്മചര്യേന ശമേന ച ദമേന ച എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിക്കുന്നു. ഒരാൾ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറായിരിക്കണം. അങ്ങനെ തയ്യാറായി ദിവ്യമായ ജ്ഞാനം നേടുന്നതിന് നിശ്ചയിച്ചാൽ അവൻ ദീക്ഷയ്ക്ക് അർഹനായി. അപ്പൊ ദിവ്യജ്ഞാനം ലഭിക്കാൻ താല്പര്യമുണ്ടാകണം. അവൻ തപശ്ചര്യ ചെയ്യാനും ബ്രഹ്മചര്യം, ശരീരത്തിന്റെ മനസ്സിന്റെ നിയന്ത്രണത്തിനുമൊക്കെ പരിശീലിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തിക്ക് ദീക്ഷ സ്വീകരിക്കാം. പിന്നെന്താണ് പറയുന്നത്? അടുത്തത് പറയുന്നത് തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെക്കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ദീക്ഷ നേടുവാൻ ആചാര്യനെ സമീപിക്കണം. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, തസ്മാത് ഗുരും പ്രപദ്യേത ജിജ്ഞാസു ശ്രേയ ഉത്തമ എന്ന്. ശരിയായ ജ്ഞാനം ആഗ്രഹമുള്ളവൻ ആചാര്യനെ പ്രാപിക്കണം എന്നർത്ഥം. അവൻ യഥാർത്ഥ ജിജ്ഞാസു ആയിരിക്കണം. ആചാര്യനിൽ നിന്ന് സത്യം അറിയാൻ ശരിക്കും താല്പര്യമുള്ളവനായിരിക്കണം. ഉത്തമനായ ശ്രേയസ് എന്ന് അറിയുന്നതിലായിരിക്കണം അവന്റെ തീവ്രമായ അഭിലാഷം. അപ്പൊ ഭൗതികതയിൽ നിന്ന് അതീതം ആയ അറിവിനെയാണ് ഉത്തമം എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. തമ എന്നത് ഭൗതിക ലോകത്തിൽ അന്ധകാരം എന്നാണ് വിവക്ഷിക്കുന്നത്. അപ്പൊ ദിവ്യ വിഷയത്തിൽ താല്പര്യം ഉദിച്ചാൽ അയാൾ ദീക്ഷ എടുക്കുവാൻ തികച്ചും യോഗ്യനായി. അപ്പൊ ദീക്ഷ എടുക്കാനുള്ള യോഗ്യതയിൽ ആദ്യം പറയുന്ന എന്താണ്? ഭൗതിക കാര്യങ്ങളില് താല്പര്യം കുറയണം, അല്ലെ? അതിലൊരു വൈമുഖ്യം ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് ആചാര്യൻ ദീക്ഷ എടുക്കാം. അവർക്ക് തപശ്ചര്യ,
ബ്രഹ്മചര്യം, ശരീരത്തിനെ മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെ ഉള്ള പരിശീലനം തയ്യാറുള്ളവരായിരിക്കണം. കൂടുതൽ ജ്ഞാനം, പരമസത്യത്തെക്കുറിച്ച് അറിയാനുള്ള ഉത്സാഹം, ആ താല്പര്യം ഉണ്ടാകണം. ആ ജ്ഞാനത്തിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവൻ തീർച്ചയായിട്ടും ആചാര്യനെ സമീപിക്കണം. യഥാർത്ഥ ജിജ്ഞാസു ആയിരിക്കണം. സത്യം അറിയാനുള്ള താല്പര്യം, ഏറ്റവും ഉത്തമമായിട്ടുള്ള ജ്ഞാനം എന്താണ്, അതിലൊരു തീവ്രമായ അഭിലാഷം ഉണ്ടാകുക. ഇതൊക്കെയാണ് ഒരുവനെ ദീക്ഷ എടുക്കാനായിട്ട് യോഗ്യത കൊണ്ടുവരുത്തുന്നത്. അപ്പൊ ദിവ്യ വിഷയങ്ങളിൽ താല്പര്യം ഉദിച്ചാൽ അയാൾ ദീക്ഷ എടുക്കാൻ യോഗ്യനായി. അപ്പൊ ആരിൽ നിന്നാണ് ദീക്ഷ എടുക്കേണ്ടത്? ശരിയായ ഗുരുവിൽ നിന്നല്ലേ? അപ്പം അങ്ങനെ ചെയ്താൽ ശരിയായ ഗുരുവിൽ നിന്ന് ദീക്ഷ നേടി ഭഗവത് സേവനത്തിൽ ശരിക്കും വ്യാപരിച്ചു തുടങ്ങുന്നവൻ മധ്യമാധികാരി ആയി അംഗീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ദീക്ഷ ഏത് ദീക്ഷയെ കുറിച്ചാണ്? മധ്യമ അധികാരി ലെവലിലേക്ക് വരുന്ന ദീക്ഷയാണ്. അതായത് രണ്ടാമത്തെ ദീക്ഷയുടെ കാര്യമാണ് ഇപ്പൊ സംസാരിച്ചത്. ഓക്കെ, ഹരിനാമ ദീക്ഷ എന്ന് പറയുന്നത് കനിഷ്ഠ ലെവലിൽ മാത്രമേ ഉള്ളൂ. മധ്യമ ലെവലിലേക്ക് ഉയരുന്നത് ഹരിനാമ ദീക്ഷയല്ല, അത് സെക്കൻഡ് ഇനിഷ്യേഷനിലൂടെയാണ്. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്ന 61ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫില് ഭഗവാന്റെ നാമത്തെ കുറിച്ച്, എങ്ങനെ നമ്മൾ നാമം ജപിക്കണം, എങ്ങനെയാ നമ്മൾ നാമം ജപിക്കേണ്ടത്? അപരാധമില്ലാതെ, അല്ലെ? ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമ അപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. ഈ അറിവിലേക്ക് ഉയർന്ന മഹാത്മാവിനെ നവാഗതരായ ഭക്തന്മാർ ആദരിക്കണം. അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ഒരാൾക്കും കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ അർഹതയുള്ള ഒരു സ്ഥാനാർത്ഥിയാകുവാൻ സാധ്യമല്ല. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീല 22:69 പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കൂ. യാഹാര കോമള ശ്രദ്ധാസേ കനിഷ്ഠജന ക്രമേ ക്രമേ തേൻഹോ ഭക്തഃ ഇവേ ഉത്തമ. യാതൊരുവൻ ശ്രദ്ധ മൃദുവും കോമളവുമാണോ അവൻ കനിഷ്ഠനാണ്. എന്നാൽ പ്രക്രിയ മുടങ്ങാതെ അനുസരിച്ചു കൊണ്ടിരുന്നാൽ അവന് ക്രമത്തിൽ ഉത്തമാധികാരിയുടെ നിലയിലേക്ക് ഉയരുവാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭു, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ നാമം ജപിക്കുന്നത്, അല്ലെ, നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കുക, അപരാധങ്ങൾ ഇല്ലാതെ. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധാപൂർവം ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ, നാമവും നാമിയും ഒന്ന് തന്നെ. അഭിന്നത്വം നാമനാമിന, ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്ന് തന്നെ എന്ന സാക്ഷാത്കാരത്തിലേക്ക്, വ്യത്യാസമില്ലെന്നുള്ള അറിയുന്ന നിലയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ അപരാധങ്ങൾ ഒഴിവാക്കി, ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമം ജപിക്കാതെ നമുക്ക് ഒരിക്കലും മുന്നേറാൻ സാധിക്കില്ല. അതിനുള്ള അർഹത, സ്ഥാനാർത്ഥിയാകാൻ സാധ്യമല്ല എന്ന് പറയും. ഇപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ ഇവിടെ പറയുന്നത് എന്താണ്? ശ്രദ്ധ മൃദുവും കോമളവുമായിട്ടുള്ളത്. അത് നമ്മൾ ഈ ഇതില് പറഞ്ഞില്ലേ, ശാസ്ത്ര നിഗമനത്തിൽ ഈ ഫസ്റ്റ് കോളത്തില് മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ ഈ കനിഷ്ഠ അധികാരിയുടെ വിശ്വാസം എങ്ങനെയാണ്? വളരെ മൃദുലമാണ്, കോമളമാണ്. അപ്പൊ അവരെ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു മാറ്റിക്കാൻ സാധിക്കും. അവർക്ക് ശാസ്ത്രത്തിൽ അധികം ജ്ഞാനവുമില്ല. അതുകൊണ്ട് തന്നെ വേറൊരാള് ഇങ്ങനെ ഇതിനെതിരായിട്ട് സംസാരിച്ചാൽ അവര് പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവും. മറ്റുള്ളവരുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ അവരിലേക്ക് വീണു പോകാം. ഭക്തി പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് നിൽക്കില്ല. വിശ്വാസവും കുറവാണ്, ശാസ്ത്രജ്ഞാനവും കുറവാണ്. അതാണ് കനിഷ്ഠ അധികാരി. അപ്പൊ എല്ലാരും തുടങ്ങുന്നത് ഈ ലെവലിൽ നിന്ന് തന്നെയാണ്. ആരും ജനിച്ച ഉടനെ മധ്യമ ഇതിൽ പോകില്ല.
കഴിഞ്ഞ ജന്മമൊക്കെ ഭക്തി ചെയ്തതിൻ്റെ ഇത് കാരണം അവർ ഫാസ്റ്റ് ആയിട്ടായിരിക്കും ആ ട്രാൻസിഷൻ ഉണ്ടാകുന്നത്. പക്ഷെ തുടങ്ങുന്നത് കനിഷ്ഠയിൽ നിന്ന് തന്നെയായിരിക്കും. എല്ലാവരും ഭക്തി ജീവിതം ആരംഭിക്കുന്നത് കനിഷ്ഠാവസ്ഥയിലാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കുറേ സമയം ഉണ്ടായിട്ടില്ല. ഹരേ കൃഷ്ണ. മാതാജി നെറ്റിനെന്തോ കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. കേൾക്കാമോ? കേൾക്കാവുന്നുണ്ടായിരുന്നു. ഓക്കെ, പെട്ടെന്ന് നെറ്റ് കട്ടായി പോയി. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം കുറച്ച്. വന്നപ്പോ പിന്നെയും ഒന്ന് സ്റ്റക്കായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എങ്ങനെ കനിഷ്ഠാധികാരിയിൽ നിന്ന് ഉത്തമാധികാരിയിലേക്ക് പോകാം. ശ്രദ്ധയോടെ നാമം ജപിക്കുക, അപരാധമില്ലാതെ നാമം ജപിക്കുക. പിന്നെ പ്രഭുപാദർ ഇനി അടുത്തത് പറയുന്നത്, ശരിക്കും പ്രഭുപാദയുടെ ഗുരു എത്ര മാല ഡെയിലി ജപിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്? ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ 64 മാല. 64 മാല ജപിക്കണമെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പം പ്രഭുപാദർ പറയാണ്, എന്റെ ഗുരു 64 മാലയാണ് പറഞ്ഞത്, അത് ചെയ്യാത്തവൻ എന്താണ്? പതീതന്മാരാണെന്നാണ്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അത് പറ്റാത്തത് കൊണ്ട് കൂടുതലും പാശ്ചാത്യരിലേക്കാണ് പ്രഭുപാദ് ഇത് പ്രചരിപ്പിച്ചത്. അപ്പൊ അവർക്ക് ജപമാല ഉപയോഗിച്ച് കൂടുതൽ ജപിക്കുന്നതിന് വേണ്ടിയുള്ള ഏകാഗ്രത ഒന്നും ഉണ്ടാകാത്തത് കൊണ്ട് അദ്ദേഹം അത് 16 ആക്കി. അപ്പം പതീതനാണ്. എന്നാലും ഭഗവാന്റെ പരമപുരുഷനെ കഴിയുന്നത്ര ഗൗരവത്തോടും വഞ്ചനാരഹിതമായി സേവിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയാണ്. പതീത പാവനൻ എന്ന് പ്രസിദ്ധനായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം നമുക്ക് നിശ്ചയമായും പ്രതീക്ഷിക്കാം എന്ന് പറയും. ഇനി അടുത്ത് പറയുന്നത് ശ്രീ സത്യരാജ് ഖാൻ. അദ്ദേഹം 3 വട്ടം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണും. അപ്പൊ 3 വട്ടം അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു വൈഷ്ണവനെ എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം 3 വട്ടവും 3 ഉത്തരങ്ങളാണ് പറഞ്ഞത്. അത് ഏതൊക്കെയാണെന്നറിയാമോ? ഇത് ഫേമസ് ആയിട്ടൊരു പാസ് ടൈം ആണ് എല്ലാവർക്കും. ആദ്യത്തെ വട്ടം എന്താ പറയാ? പ്രഭു കഹേ യാന്ത്രേ പ്രഭു കഹേ യാന്ത്രേ മുഖേ സുനിയേഗാ ബാരാ കൃഷ്ണ നാമ സേ പൂജ ശ്രേഷ്ഠ സഭാകാര. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്നതാണ് കേട്ടാൽ സാമാന്യ ജനങ്ങൾക്കിടയിൽ അയാൾ ഒരു ശ്രേഷ്ഠനാണെന്ന് കരുതണം. അപ്പൊ മഹാപ്രഭു ആദ്യം പറഞ്ഞത് ഒരു തവണയെങ്കിലും കൃഷ്ണൻ എന്ന നാമം ചൊല്ലിയാൽ അവനെ ശ്രേഷ്ഠനായിട്ട് കരുതണം. അതയേവ യാൻ മുഖേ ഏക കൃഷ്ണ നാമ
സേയിത വൈഷ്ണവ കരിഹ താൻ ഹര സമ്മാന. ഒരാൾ കൃഷ്ണന്റെ പുണ്യനാമം ജപിക്കുന്നതിൽ താല്പര്യമുള്ളവനോ അല്ലെങ്കിൽ പരിചയം മൂലം കൃഷ്ണനാമം ജപിക്കുന്നതിൽ ഇഷ്ടമുള്ളവനോ ആണെങ്കിൽ അയാളെ വൈഷ്ണവനായി അംഗീകരിച്ച് മനസ്സുകൊണ്ട് സമാദരിക്കേണ്ടതാണ്. അതായത് ഏത് തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് ചൈതന്യ മഹാപ്രഭു ഇപ്പൊ പറഞ്ഞത്? കനിഷ്ഠാധികാരിയാണ് അല്ലെ. ഒരു തവണയെങ്കിലും ഭഗവാന്റെ നാമം പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ നാമം പറയാൻ താല്പര്യമുള്ള ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ അവനെ വൈഷ്ണവനായിട്ട് കാണണം. ആ വൈഷ്ണവനെ എങ്ങനെ ആയിരിക്കണം ആദരിക്കേണ്ടത്? മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറയും. പിന്നീട് അടുത്ത വട്ടം കാണുമ്പോൾ പറയും, ആരാണോ നിരന്തരം നാമം ജപിക്കുന്നത് അവനാണ് വൈഷ്ണവൻ. അത് മധ്യമ അധികാരിയെ കുറിച്ച് പറയും. മൂന്നാമത്തെ വട്ടം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ആരെ കാണുമ്പോഴാണോ നമ്മൾ നാമം ജപിക്കുന്നത്, അപ്പൊ അത് ആരെ കുറിച്ചാ പറയാ? മൂന്നാമത്തെ ഉത്തരം ഉത്തമാധികാരി അല്ലെ. അതെ. ഇനി നമുക്ക് താഴെ നോക്കിയാല് സനാതന ഗോസ്വാമിക്ക് ഉപദേശം നൽകുന്ന സന്ദർഭത്തിൽ ചൈതന്യ മഹാപ്രഭു ഭക്തി സേവനത്തിനെ 3ആയി തരം തിരിക്കുകയുണ്ടായി. ശാസ്ത്രയുക്തി നാഹി ജാനെ ദൃഢ ശ്രദ്ധാവാൻ, മധ്യമാധികാരി സേയി മഹാഭാഗ്യവാൻ. ശാസ്ത്രജ്ഞാനം ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുത സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുന്ന ഒരാൾ മധ്യമാധികാരിയായി ഗണിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിലുള്ളവൻ ഭാഗ്യശാലി അത്രേ. മധ്യമാധികാരി ശ്രദ്ധാവാനാണ്, ഭക്തിമാർഗത്തിൽ ഇനിയും പുരോഗമിക്കാൻ അർഹതയുള്ളവനുമാണ്. ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നു, ശ്രദ്ധാവാൻ ജനഹയ ഭക്തിയാധികാരി ഉത്തമ മധ്യമ കനിഷ്ഠ ശ്രദ്ധാനുസാരി. ശ്രദ്ധയുടെ അളവനുസരിച്ച് ഒരാൾക്ക് കനിഷ്ഠനോ മധ്യമനോ ഉത്തമനോ ആയ ഭക്തി തലത്തിൽ എത്തിച്ചേരുവാൻ അർഹത ലഭിക്കുന്നു. അപ്പൊ എങ്ങനെയായിരിക്കും അവരുടെ ശ്രദ്ധ? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഒരു കനിഷ്ഠാധികാരിയുടെ വിശ്വാസം എങ്ങനെയായിരിക്കും? ഇവിടെ എഴുതിയിട്ടുണ്ട്. കനിഷ്ഠാധികാരിയുടെ വിശ്വാസം എന്താണ്? ഈ സ്ലൈഡിൽ നോക്കിയാൽ കാണാം. മൃദുവും വഴങ്ങുന്നതുമായ വിശ്വാസം. അപ്പൊ അവരുടെ വിശ്വാസം ഉറച്ച വിശ്വാസം ഇല്ല. പെട്ടെന്ന് ഒരു ഇൻഫ്ലുവൻസ്ഡ് ആകാം മറ്റുള്ളവരില്. വഴങ്ങുന്ന വിശ്വാസമാണ്. ഇനി മധ്യമാധികാരിയുടെ വിശ്വാസം എങ്ങനെയാണ്? ഉറച്ച വിശ്വാസമാണ് അല്ലെ. മധ്യമാധികാരിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്നാൽ ഉത്തമാധികാരിയുടെ വിശ്വാസമോ അചഞ്ചലമായ വിശ്വാസം. മധ്യമാധികാരിയെക്കാളും ഉത്തമാധികാരിയുടെയാണ് ഒരിക്കലും ഒരു ചഞ്ചലമില്ലാത്ത അചഞ്ചലമായിട്ടുള്ള വിശ്വാസമുള്ളതാണ് ഉത്തമാധികാരി. അപ്പൊ ആദ്യത്തെ മൃദുവായിട്ടുള്ള വിശ്വാസം, രണ്ടാമത് മധ്യമാധികാരിക്ക് ഉറച്ച വിശ്വാസം, അചഞ്ചലമായ വിശ്വാസമാണ് ഉത്തമാധികാരിക്കുള്ളത്. അതാണ് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നത്. ശ്രദ്ധ, വിശ്വാസം വെച്ച് തന്നെ മധ്യമ, ഉത്തമ, കനിഷ്ഠ ഇങ്ങനെ ഭക്തി തലത്തില് 3 തലത്തിലും വിശ്വാസം വേറെ അളവാണ് അല്ലെ. വിശ്വാസത്തിന്റെ അളവനുസരിച്ച് ഒരാൾക്ക് കനിഷ്ഠനോ മധ്യമോ ഉത്തമനോ ആയ ഭക്തിതലത്തിൽ എത്തിച്ചേരുവാൻ അർഹത ലഭിക്കുന്നു. അടുത്ത ശ്രദ്ധ ശബ്ദേ വിശ്വാസ കഹേ സുദൃഢ നിശ്ചയ കൃഷ്ണ ഭക്തി കൈലേ സർവ കർമ്മകൃതഹയ. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളിലും അനുഷ്ഠിക്കുന്നു. ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് സഹായകമായ ഈ ദൃഢവിശ്വാസമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ശ്രദ്ധ? ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുമ്പോൾ തനിക്ക് എല്ലാ വിഹിത കർമ്മങ്ങളും ഭഗവാനെ സേവിച്ചാൽ അതിനർത്ഥം താൻ എല്ലാ വിഹിത കർമ്മങ്ങളും അർഹിക്കുന്നതിന് തുല്യമാണ്. ഭക്തി സേവനം നിർവഹിക്കുന്നതിന് സഹായമായ ഈ ദൃഢവിശ്വാസമാണ്. അപ്പം താൻ ഇത് ചെയ്താൽ മതി, ഭക്തിയാണ് താൻ പരിപൂർണമായി ചെയ്യേണ്ടത്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് തുല്യമാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ദൃഢവിശ്വാസത്തോടെ ഭക്തി ചെയ്യുന്നതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. കൃഷ്ണൻ ബാക്കിയൊന്ന് വായിക്കാമോ? കൃഷ്ണനിലുള്ള വിശ്വാസം വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. കൃഷ്ണനിലുള്ള വിശ്വാസം, ശ്രദ്ധ കൃഷ്ണാവബോധത്തിന്റെ പ്രാരംഭമാണ്. വിശ്വാസം എന്നാൽ സുദൃഢമായ വിശ്വാസം എന്ന് വിവക്ഷ.
ശ്രദ്ധാലുക്കൾക്ക് ആധികാരിക ഗ്രന്ഥമാണ് ഭഗവത്ഗീത. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് സ്വന്തം വ്യാഖ്യാനങ്ങളൊന്നും കൂടാതെ അതേപടി സ്വീകരിക്കേണ്ടതാണ്. അർജുനൻ ഭഗവത്ഗീതയെ അങ്ങനെയാണ് സ്വീകരിച്ചത്. ഭഗവത്ഗീതയെല്ലാം കേട്ട ശേഷം അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, സർവം ഏതത് ഋതം മന്യേ യന്മാം വദസി കേശവ എന്ന്. അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ പൂർണ്ണമായും സത്യമായി അംഗീകരിക്കുന്നു എന്ന് ഭഗവത്ഗീത 10.40. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് ഉണ്ട്. അവിടെ നമ്മള് വിശ്വാസത്തോടുള്ള നാമജപം, ആ ജപത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അതൊന്ന് വായിക്കാമോ വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിൽ നിരന്തരം മുഴുകുന്നവന്. മാതാജി, വായിച്ചോളൂ. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിൽ നിരന്തരം മുഴുകുന്നവന് ക്രമത്തിൽ തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാൻ കഴിയും. ഹരേ കൃഷ്ണ മന്ത്രം ശ്രദ്ധാപൂർവം ജപിക്കാത്തവന് കൃഷ്ണൻ സാക്ഷാത്കരിക്കപ്പെടുകയില്ല. സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. ഭക്തിരസാമൃത സിന്ധു 1-2-234. കൃത്രിമമായ മാർഗങ്ങൾ കൊണ്ടൊന്നും പരമപുരുഷോത്തമനെ അറിയുവാൻ സാധ്യമല്ല. ഭഗവാന്റെ സേവനത്തിൽ നാം ശ്രദ്ധാപൂർവം നിമഗ്നരാകണം. ആ സേവനത്തിന്റെ പ്രാരംഭം ജിഹ്വയിലാണ്. സേവോന്മുഖേഹി ജിഹ്വാദോ. നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണമെന്നാണ് ഇതിന്റെ താല്പര്യം. മറ്റൊന്നും സ്വീകരിക്കുകയോ അരുത്. ഈ രീതി ശ്രദ്ധാപൂർവം അനുസരിച്ചാൽ അയാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണൻ. ഓക്കെ മാതാജി. അപ്പൊ ഇനി നമുക്ക് സ്ലൈഡില് നോക്കാം. കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ യോഗ്യൻ ആരാണ്? കൃഷ്ണാവബോധത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം അപരാധമില്ലാതെ ഭഗവാന്റെ നാമം ജപിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിൽ പുരോഗതി അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി ഉണ്ടാകില്ല. ഇനി അടുത്തത്, കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരും? എല്ലാരും തുടങ്ങുന്നത് എങ്ങനെയാണ്? കനിഷ്ഠ ഘട്ടത്തിൽ നിന്നാണ്. എങ്ങനെ അങ്ങോട്ട് എത്താൻ സാധിക്കും? നിശ്ചിത എണ്ണം ഹരിനാമ ജപിക്കുക, അതും ശ്രദ്ധയോടെ ജപിക്കുക. ശരിയായി പൂർത്തിയാക്കിയാൽ അവൻ പടിപടിയായി ഏറ്റവും ഉയർന്ന തലമായ ഉത്തമാധികാരിയായി ഉയർത്തപ്പെടും. മഹാനായ പ്രഭാഷകരാണെന്ന് കരുതപ്പെടുന്ന നമ്മുടെ സമകാലികരിൽ ചിലർ ക്രമേണ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തിലേക്ക് വീണുപോയിട്ടുണ്ട്. കാരണം അവർ കൃഷ്ണന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അപ്പൊ ഈ ഭക്തിയിൽ വീണു പോകുന്നവർക്ക് എന്താണ് പ്രശ്നം പറ്റുന്നത്? നാമം ജപിക്കുന്നതിൽ പറ്റുന്ന പ്രശ്നമാണ്. അതില് പരാജയപ്പെടുമ്പോഴാണ് ഭൗതികതയിലേക്ക് വീണു പോകുന്നത്. ഒരു ദീക്ഷ ആത്മീയ ജീവിതത്തിന്റെ ആരംഭമാണ്, ഒരു ആചാരമല്ല. തുടർച്ചയായ ക്രമേണയുള്ള പ്രക്രിയയാണ് ദീക്ഷ എന്ന് പറയുന്നത്. ചിലര് ഫാഷന് വേണ്ടി ദീക്ഷ എടുക്കും. അപ്പൊ ദീക്ഷ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. അതിന് നമ്മൾ തയ്യാറെടുക്കണം മാനസികമായിട്ട്. ചില ആൾക്കാര് ദീക്ഷ എന്ന് പറയുമ്പോൾ ആചാര്യനെ ആത്മീയ ജീവിതത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ആചാര്യനെ സ്വീകരിക്കും. അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മൾ ജിജ്ഞാസ ആയിരിക്കണം. നമുക്ക് ഭൗതികതയോടുള്ള താല്പര്യം ഇല്ലാതാകണം. ദീക്ഷ എടുക്കാനുള്ള യോഗ്യത ധ്യാന ആസനങ്ങളിൽ ഒന്നും താല്പര്യമില്ല, ആസ്വദിക്കാൻ താല്പര്യമില്ല, അതീന്ദ്രിയ വിഷയത്തിലായിരിക്കും അവരുടെ താല്പര്യം. തപസ്, ബ്രഹ്മചര്യം, മനസ്സിനെ നിയന്ത്രിക്കാൻ തയ്യാറാകുന്നു, പൂർണ്ണമായും ഗുരുമുഖേന കൃഷ്ണനെ സമർപ്പിക്കുന്നു. ഇതാണ് ഒരുവൻ ദീക്ഷ എടുക്കാനുള്ള യോഗ്യത പറയുന്നത്. ഇനി നമുക്ക് ഈ പേജില് ലാസ്റ്റ് 65-ാമത്തെ പേജില് ലാസ്റ്റ് പാരഗ്രാഫ്, അത് ഉത്തമ ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. അതൊന്ന് വായിക്കാമോ? ഉത്തമ ഭക്തനെ കുറിച്ച് പറയുന്നത് ഇതുവരെ വായിക്കാം. വായിച്ചു. താൻ കൃഷ്ണന്റെ നിത്യദാസനാണെന്ന് ശരിക്കും അറിയുന്ന ഒരുവന് കൃഷ്ണ സേവനത്തിലല്ലാതെ മറ്റൊന്നിലും താല്പര്യം തോന്നുകയില്ല. എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചും കൃഷ്ണന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തും കഴിയുന്നവൻ ലോകത്തിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുക മാത്രമാണ് തനിക്ക് കർത്തവ്യമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽപ്പെട്ടവനാണ് ഉത്തമാധികാരി. അയാളുടെ സംസർഗം വീണ്ടുവിചാരം കൂടാതെ ഉടനെ സ്വീകരിക്കാം. ദദാതി, പ്രതിഗൃണാതി എന്നിങ്ങനെയുള്ള 6 തത്വങ്ങളോടുകൂടി സ്വീകരിക്കാം. ഉത്തമാധികാരിയായ വൈഷ്ണവനെ
ആചാര്യനായി സ്വീകരിക്കണം. തന്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം. തന്റേതായി എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതാണെന്ന് അനുശാസിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ബ്രഹ്മചാരി മറ്റുള്ളവരിൽ നിന്നും ദീക്ഷ യാചിച്ചു വാങ്ങി തന്റെ ഗുരുവിന് കൊണ്ടു ചെന്ന് കൊടുക്കണമെന്ന് നിയമമുണ്ട്. ഏതായാലും ഒരു കാര്യം ഓർമ്മിക്കുന്നത് നന്ന്. ആരായാലും ശരി, ആത്മീയ ജ്ഞാനം ലഭിക്കാതെ ഭക്തിമാർഗ പുരോഗതി നേടിയ ഭാഗവതന്മാരുടെ വ്യവഹാര രീതികളെ ഒരിക്കലും അനുകരിക്കരുത്. തൽഫലമായി അവന് അധപതനം സംഭവിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ഉത്തമ ഭക്തൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ തുനിയരുത്. അപ്പോൾ അധപതനം സംഭവിക്കും. അനുകരിക്കാൻ പാടില്ല. അപ്പൊ ഉത്തമ അധികാരി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളിപ്പം ഇതിൽ പറഞ്ഞ അല്ലെ, എങ്ങനെ ഹരിനാമം ലോകമെമ്പാടും പ്രചരിപ്പിക്കാം, കൃഷ്ണാബോധം എല്ലാരെയും മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുകയാണ്, എല്ലാരെയും ഉയർത്താനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവരുമായിട്ടാണ് നമ്മൾ സംസർഗം ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ആ ഭക്തന്മാർക്ക് നമ്മൾ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് സേവനം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത പാരഗ്രാഫ്, ലാസ്റ്റ് പാരഗ്രാഫ്. ഇതുവരെ വായിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഞാൻ വായിച്ചില്ലേ? ഓക്കെ പ്രഭു, വായിച്ചു. ഈ പദ്യത്തിൽ ശ്രീല രൂപഗോസ്വാമി ഭക്തനോട് ഉപദേശിക്കുന്നത് കനിഷ്ഠ, മധ്യമ, ഉത്തമാധികാരികളെ വേർതിരിച്ചറിയുവാൻ പാകത്തിലുള്ള ബുദ്ധിയെങ്കിലും ഉള്ളവനായിരിക്കണം എന്നാണ്. ഒരു ഭക്തൻ അവന്റെ സ്വന്തം പദവി നല്ലപോലെ അറിയുകയും അവനേക്കാൾ ഉയർന്ന ഭക്തനെ അനുസരിക്കുകയും വേണം. അധപ്പതിച്ച് കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കാമെന്ന് ശ്രീല ഭക്തിവിനോദ ഠാക്കൂർ ഒരു പ്രായോഗിക സൂചന നമുക്ക് നൽകിയിട്ടുണ്ട്. ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. കനിഷ്ഠാധികാരിക്കും മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷേ ആ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിൽപ്പെട്ടവരായിരിക്കണം. എന്നിരിക്കലും കനിഷ്ഠ മധ്യമാധികാരികൾ നൽകുന്ന അപര്യാപ്തമായ മാർഗദർശനം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ ശിഷ്യന്മാർക്ക് സാധ്യമാവുകയില്ലെന്ന് ഓർമ്മയിരിക്കട്ടെ. ആകയാൽ ഒരു ഉത്തമാധികാരിയെ ആധ്യാത്മിക ഗുരുവായി നേടുന്നതിൽ ശിഷ്യന്മാർ ശ്രദ്ധരായിരിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, അധപ്പതിച്ചു കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവ തത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനെയാണ് ഉത്തമാധികാരിയായി പരിഗണിക്കേണ്ടത്. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നതാണ്. പിന്നെ ആരും സ്വയം ഗുരുവായിട്ട് ചമയരുത്. ഒരു ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയർന്നാലേ ഗുരുവാകാവൂ. ഇനി മധ്യമാധികാരിക്കും കനിഷ്ഠാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം, പക്ഷെ അവർക്ക് അവരുടെ ലെവൽ വരെ ഉയർത്താൻ സാധിക്കുള്ളൂ. ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ മധ്യമാധികാരിക്കും കനിഷ്ഠാധികാരിക്കും സാധിക്കില്ല. അപ്പൊ അതിനൊരു ഉത്തമ അധികാരിക്ക് മാത്രമേ ആ ജീവിത ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത് ഒരു ഉത്തമ അധികാരിയെയാണ്. അപ്പൊ ആ വ്യക്തി ഉത്തമാധികാരിയാണോ, മധ്യമാധികാരിയാണോ, കനിഷ്ഠാധികാരിയാണോ എന്ന് വേർതിരിച്ചറിയാനായിട്ട് ശിഷ്യന്മാർ ശ്രദ്ധിക്കണം എന്ന് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ 5ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പ്രഭു, ഹരേ കൃഷ്ണ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് മതാജി, ഇപ്പൊ നമ്മള് പഠിച്ച ഈ ശ്ലോകത്തില് കനിഷ്ഠാധികാരി 3 ഉണ്ട് അല്ലെ? 3 ഉണ്ട്. അത് പേരൊന്നും ഫസ്റ്റ് സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ്, തേർഡ് സ്റ്റെപ്പ്. ആ 3ാമത്തെ സ്റ്റെപ്പിനാണ് മധ്യമാധികാരിയായിട്ട് മാറുന്നത്. ആ മധ്യമാധികാരി പിന്നീട് അത് ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതിലും തന്നെ 3 ലെവല് പറയുന്നുണ്ട്. ആ മധ്യമാധികാരിയും ഉയർന്നുയർന്നു വരും, പല തരത്തിൽ പറയുന്നുണ്ട്. അതിന് കനിഷ്ഠ മധ്യമ, മധ്യമ, ഉത്തമ മധ്യമ, അങ്ങനൊരു പേര് പറയുന്നുണ്ട്. ഇല്ല, പുസ്തകത്തിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
പുസ്തകത്തിൽ ഇപ്പൊ കനിഷ്ഠ നമ്മുടെ ഈ പ്രാകൃത സഹജീയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്ത ഒന്നും പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് സെന്റൻസ് ആയിട്ട് പ്രഭുപാദർ അത് സംക്ഷിപ്തമായിട്ട് പ്രധാനപ്പെട്ട കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മധ്യമാധികാരിയിലും 3 ലെവലുണ്ട്. 3 വരും. അതായത് കനിഷ്ഠ മധ്യമ, മധ്യമ മധ്യമ, ഉത്തമ മധ്യമ, അങ്ങനെ 3ആയിട്ട് പറയുന്നുണ്ട്. അവിടെയും ഉയർന്നുയർന്ന് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പം ഫസ്റ്റ് സെക്കൻഡ് ഇനിഷ്യേഷൻ എടുത്ത ഉടനെ നമ്മൾ മധ്യമാധികാരി ആവണില്ല. നമ്മൾ ആ തലത്തിലേക്ക് ഉയരണമെന്നാണ് പറയുന്നത്. അപ്പൊ ആ തലത്തിലേക്ക് ഉയരാനായിട്ട് നമ്മൾ കുറച്ചുകൂടെ നമ്മളുടെ തപശ്ചര്യ സ്റ്റാൻഡേർഡ് കൂടുതൽ വരണം. അത് ഗ്രാജുവൽ ആയിട്ടായിരിക്കും പോവുക. ആദ്യം നമ്മൾ ഒരു കനിഷ്ഠ മധ്യം, അതായത് ഹരിനാമ ഭക്തനിൽ നിന്ന് ഒരു ട്രാൻസിഷൻ ആണ്. അപ്പൊ അതൊരു ഒറ്റയടിക്ക് നമ്മൾ ചാടി പോകുന്നതല്ല, പയ്യെ പയ്യെ ആയിരിക്കും നമ്മൾ ഉയർന്ന് വരുന്നത്. അപ്പൊ മധ്യമയിൽ നിന്ന് ഉത്തമയിലോട്ട് പോകുന്നതിന് മുമ്പുള്ള സ്റ്റേജും ഹരിനാമ ഭക്തനിൽ നിന്ന് മധ്യമയിലേക്ക് വരുന്ന സ്റ്റേജും ഡിഫറെന്റ് ആണ്, അല്ലെ? നമ്മള് കനിഷ്ഠയിൽ നിന്ന് മധ്യമയിലോട്ട് കയറിയ സ്റ്റേജും മധ്യമയിൽ നിന്ന് ഉത്തമയിലോട്ട് കയറുന്ന സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവിടെയും നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ സെക്കൻഡ് ഇനിഷ്യേഷന്റെ തുടക്കം എങ്ങനെയാണോ, കുറെ നാള് നമ്മൾ ഭക്തി ചെയ്തു കഴിഞ്ഞ് നമ്മൾ ശുദ്ധനാമം ജപിച്ചു ഉയർന്നു വരുമ്പോൾ ഉള്ള സ്റ്റേജും ഡിഫറെന്റ് ആണ്. അതാണ് അവിടെയും മൂന്ന് കാറ്റഗറി പറയുന്നത്. പക്ഷെ നമ്മളെ ബുക്കിൽ അതൊന്നും ഇല്ല. നമ്മൾ ജസ്റ്റ് ഈ 3 കാര്യങ്ങൾ, ഈ ഡിവിഷൻസ് മാത്രം പഠിച്ചാൽ മതി. എക്സാമിനും ഇത് മാത്രം, എന്താണ് ഡിഫറൻസ്, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, വ്യത്യാസം എന്താണെന്നുള്ളത്. ഇപ്പൊ കനിഷ്ഠാധികാരി ഭാഗ്യമായിട്ട് ഭഗവത് വിഗ്രഹത്തെ മാത്രമേ ഉപാസിക്കുന്നുള്ളൂ. മധ്യമാധികാരി 4ആയിട്ട് തരംതിരിച്ച് കാണുന്നുണ്ട്, അല്ലെ? പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. ഭഗവാനെ, ഭക്തന്മാരെ, അജ്ഞാനികളെ, പിന്നെ അസൂയുള്ളവരെ വേർതിരിച്ച് കാണുന്നു. ഉത്തമാധികാരി എല്ലാരെയും ഒരുപോലെ കാണുന്നു, എല്ലാരിലും ആരടുത്തും ഒരു വിദ്വേഷം കാണിക്കുന്നില്ല. പിന്നെ വിശ്വാസത്തിന്റെ ഡിവിഷൻ നോക്കുമ്പോൾ മൃദുവും വഴങ്ങുന്ന വിശ്വാസമാണ് കനിഷ്ഠാധികാരിക്ക്. മധ്യമാധികാരിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഉത്തമാധികാരിക്കാണെങ്കിൽ അചഞ്ചലമായ വിശ്വാസമാണ്. പിന്നെ ശാസ്ത്രത്തിനെ കുറിച്ചുള്ള ജ്ഞാനം, അതിലും ഇവർ 3 പേരും 3 രീതിയിലാണ്. കനിഷ്ഠാധികാരിക്ക് ശാസ്ത്രത്തെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരു പരിചിതമല്ല. പക്ഷെ മധ്യമാധികാരിക്ക് ശാസ്ത്രത്തെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം. ശാസ്ത്രജ്ഞാനം, ഉറച്ച ജ്ഞാനമുണ്ട്. എന്നാൽ ശാസ്ത്രത്തിൽ നൈപുണ്യമായിട്ടുള്ളവരാണ് ഉത്തമാധികാരി. ശാസ്ത്രത്തിൽ അറിയാത്തതായിട്ട് ഒന്നുമില്ല. അതാണ് ഉത്തമാധികാരിയുടെ സ്റ്റേജ്. ആർക്കും ഉത്തമാധികാരിയെ തോൽപ്പിക്കാൻ കഴിയില്ല, പറഞ്ഞ് ജയിക്കാൻ കഴിയില്ല. മധ്യമാധികാരി ചില സമയങ്ങളിൽ ചിലരെടുത്ത് പറയുമ്പോൾ എന്തെങ്കിലും വാഗ്വാദത്തിന് പോയാൽ ചിലപ്പോൾ ഉത്തരം കിട്ടാതെ വരും. പക്ഷെ ഉത്തമാധികാരിക്ക് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഏതൊരു വ്യക്തിയെയും ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കുന്നതാണ് ഉത്തമാധികാരി. കനിഷ്ഠാധികാരിയുടെ ഈ ഹരിനാമ ഭക്തി എന്ന് പറയുന്ന ആ ലെവലിലുള്ളവര് ഫസ്റ്റ് 1ാമത്തെ ദീക്ഷ എടുക്കുന്നവരാണ് മാതാജി. അതെ അതെ അതെ, ഹരിനാമ 1ാമത്തെ ദീക്ഷ എടുക്കുന്നു. മധ്യമാധികാരി ആകുമ്പോൾ 2ാമത്തെ. അതെ അതെ അതെ, 2ാമത്തെ ദീക്ഷ എടുക്കുമ്പോൾ ആ ലെവലിൽ എത്തണമെന്നാണ് പറയുന്നത്. ഇപ്പം കൂടുതലും സെക്കൻഡ് ഇനിഷ്യേഷൻ അർജൻസി കൊണ്ട്, കാരണം ടെമ്പിളിൽ സർവീസ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് സെക്കൻഡ് ഇനിഷ്യേഷൻ കൊടുക്കും. പക്ഷെ അവർ ആ അവബോധത്തിൽ എത്തണമെന്നില്ല. എടുത്തു എന്ന് പറഞ്ഞ് എത്തണമെന്നില്ല. നമ്മൾ ആ അവബോധം പ്യൂരിഫൈ ആകണം. അപ്പോഴാണ് നമ്മൾ ആവുന്നു എന്ന് പറയുന്നത്. അത് പറയുന്നത് പണ്ട് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആ സമയത്തൊക്കെ ദീക്ഷ കൊടുക്കുമ്പോൾ അവർക്ക് ദീക്ഷ കൊടുക്കുമ്പോഴേ അവർ പെട്ടെന്നായിരിക്കും അവരൊരു ട്രാൻസിഷൻ വരുന്നത്. അവരെല്ലാം അവബോധമൊക്കെ ഒരുപാട് ശുദ്ധീകരിച്ച് അവര് ഹൈ ലെവലിലേക്ക് അടുത്ത ഗുരുവാകാനുള്ള യോഗ്യരായി മാറും. പക്ഷെ ഇന്ന് നമ്മളുടെ ഈ കലിയുഗത്തിൽ അത്രയും പതീതരായതുകൊണ്ട് ഈ ഒരു മാറ്റം വളരെ സ്ലോയിലാണ് മാറുന്നതെന്നാ പറയുന്നത്. നമ്മളെ അങ്ങനെ ഒറ്റയടിക്ക് ദീക്ഷ എടുത്ത് ആ ദിവസം നമ്മൾ മാറത്തില്ല, അല്ലെ? നമ്മളെ ശുദ്ധീകരിച്ച് പയ്യെയാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവുക. പിന്നെ പെട്ടെന്ന് പോകുന്നവരുണ്ട്. അവർ കഴിഞ്ഞ ജന്മമൊക്കെ ഒരുപാട് ജന്മങ്ങൾ ഭക്തി ചെയ്തവരാണെങ്കിൽ ഒറ്റയടിക്ക് അവർ കയറി പോകുന്ന കാണാം. അങ്ങനെയും വ്യത്യാസമുണ്ട്.
പക്ഷെ സാധാരണ ജനങ്ങളിൽ കാണുന്നത്, സാധാരണ ഭക്തിയിലേക്ക് വന്നവർ കാണുന്നത് ഒരു സ്ലോ ആയിട്ടാണ് എല്ലാവരും ഈ ഉയർന്നു പോകുന്നത്. ഇപ്പം ഈ കലി കാലത്ത് ഒരുപാട് സോഷ്യൽ മീഡിയ അത് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് ഡിസ്ട്രാക്റ്റഡ് ആണ്. അങ്ങനെ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ഭക്തി ചെയ്യാനൊന്നും നമുക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ പയ്യാണ് ഭക്തിയിൽ ഉയർന്നു വരുന്നതെന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ഓപ്പൺ ബുക്ക് തന്നല്ലോ ഉപദേശാമൃതത്തിന്റെ, അത് 31-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് സബ്മിറ്റ് ചെയ്യാൻ. ജാനുവരി 31. ഓക്കെ, നമ്മൾ അടുത്ത ആഴ്ച ഉപദേശാമൃതം തീരും. അപ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതിൻ്റെ അടുത്ത ആഴ്ച നമുക്ക് ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഓപ്പൺ ബുക്ക് എല്ലാവരും ഒന്ന് സബ്മിറ്റ് ചെയ്തോളൂ. 31 ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? അതാണ് ചോദിക്കേണ്ടത്. എന്തെങ്കിലും കൂടുതലായിട്ട് പറയാൻ, പോയിന്റ്സ് പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. നമ്മളെ ഗുരു ആശ്രയം സ്വീകരിക്കുന്നതും ദീക്ഷ സ്വീകരിക്കുന്നതും തമ്മിലുള്ള അതിന്റെ വ്യത്യാസം ഗുരുവാശ്രയ എടുക്കുക എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ലേണേഴ്സ് എടുക്കുന്നതും ഫുൾ ലൈസൻസ് എടുക്കുന്നതും പോലെ അല്ലെ. നമ്മള് ഫുൾ ദീക്ഷ എടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്. ദീക്ഷ എടുക്കുക എന്ന് പറഞ്ഞാല് നമ്മള് ഒഫീഷ്യലായിട്ട് യജ്ഞകുണ്ടത്തിന്റെ മുമ്പിൽ ഗുരു നമുക്ക് മാല തരുന്നതല്ലേ. അപ്പൊ ഗുരു ജപിച്ച മാല നമുക്ക് തരുന്നു, നമുക്ക് നാമകരണം ചെയ്യുന്നു. അപ്പൊ ആ ഒരു പ്രക്രിയ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ യജ്ഞത്തിൽ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലെ പല ജന്മങ്ങളിലെടുത്ത പാപങ്ങളും എല്ലാം കളയുന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ അതിലേക്ക് നമ്മളെല്ലാം യോഗ്യത എത്തി. ഗുരുവാശ്രയം എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ക്രൈറ്റീരിയ എല്ലാം സാറ്റിസ്ഫൈ ചെയ്തു. അപ്പം നമ്മളെ ഒന്ന് ചെക്ക് ചെയ്യാണ്, ഈ ഒരു 6 മാസം നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ. നമ്മൾ ആ ഒരു പീരീഡാണ് ഗുരുവാശ്രയ കഴിഞ്ഞുള്ള ഒരു 6 മാസം. അത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവ്യൂ കഴിഞ്ഞ് ദീക്ഷയ്ക്ക് യോഗ്യത നേടും. ഹരേ കൃഷ്ണ. അങ്ങനെയല്ലേ എന്തെങ്കിലും? ഗുരുവാശ്രയ എന്ന് പറയുന്നത് ഒരു ശിഷ്യന്റെ താല്പര്യവും ദീക്ഷ എന്ന് പറയുന്നത് ഗുരുവിന്റെ താല്പര്യം. അതെ, ഹരേ കൃഷ്ണ, കറക്റ്റ്. നമ്മള് അത് എടുക്കാൻ തയ്യാറാകുമ്പോൾ ഗുരുവാശ്രയം എടുക്കുന്നു. പിന്നെ നമ്മളെ നോക്കിയിട്ട് നമ്മളെല്ലാം ചെയ്യുന്നെന്ന് കാണുമ്പോൾ ഗുരു നമ്മളെ സ്വീകരിക്കുന്നു. അല്ലേ പ്രഭു? ഗുരുവാശ്രയം എടുക്കുന്നത് കൊണ്ട് ഗുരു നമ്മളെ സ്വീകരിച്ചു എന്ന അർത്ഥമല്ല. മാതാജി പറഞ്ഞുകൊണ്ട് ദീക്ഷ നൽകുമ്പോൾ മാത്രമാണ് ഗുരു നമ്മളെ സ്വീകരിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. മ്യൂട്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം അല്ലേ? വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि. हरे कृष्ण. हरे कृष्ण. हरे कृष्ण. हरे कृष्ण. हरे कृष्ण. प्रणाम माताजी.